ശ്രീ സുഭാഷ് ബാബു ഇപ്പോൾ പ്രതിയെ വീണ്ടും എത്തിച്ച് അവിടെ തെളിവെടുപ്പ് നടത്തുന്നു എന്നാണ് അറിയാനാകുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. കാരണം രാവിലെ അവിടെ തെളിവെടുപ്പിനായി ആ പ്രതിയെ കൊണ്ടുവന്നപ്പോൾ നാട്ടുകാർ വലിയ രോഷം കാട്ടുകയും ആ പ്രതിയുമായി തെളിവെടുപ്പ് നടത്താനാകാതെ പോവുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീണ്ടും ആ തെളിവെടുപ്പ് പൂർത്തിയാക്കാനായി പോലീസ് വലിയ സുരക്ഷാ സംവിധാനങ്ങളോടെ ആയിരിക്കാം അവിടെ വീണ്ടും ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുകയാണ് ആ പ്രതിയുമായി. എന്തായിരുന്നാലും നാടിനെ ഞെട്ടിച്ച ഒരു വലിയ ക്രൂരത. ആ കുഞ്ഞിനോട് നമുക്ക് നീതി പുലർത്താനായില്ലല്ലോ. സമൂഹം എന്ന നിലയിൽ വലിയ വേദന നമുക്കുണ്ട്. ആ നരാധമനാണത് ചെയ്തതെങ്കിൽ പോലും ആ കുഞ്ഞിനോട് നീതി പുലർത്താൻ സമൂഹം എന്ന നിലയിൽ അതിനെ തടസ്സപ്പെടുത്താൻ ഒന്നും നമുക്കായില്ലല്ലോ എന്ന വലിയ വേദനയുണ്ട്. ശ്രീ നാദിർഷായും ആ വേദനയാണ് പങ്കിട്ടത്. ഞങ്ങൾ തൊഴിലെടുക്കുന്ന ഈ പരിശുദ്ധമായ ഞങ്ങളുടെ തൊഴിൽ സ്ഥലത്ത് ഒരു കുട്ടി, ഒരു പിഞ്ച് കുഞ്ഞ്, ഒന്നും അറിയാത്തൊരു കുഞ്ഞ് ക്രൂരമായ ഒരു നരാധമനാൽ ആക്രമിക്കപ്പെട്ട് മരിച്ചു വീണല്ലോ എന്ന കുറ്റബോധമാണ് ആ തൊഴിലാളിക്കുമുള്ളത്, ആ തൊഴിലാളി നേതാവിനുമുള്ളത്. അത് നമുക്ക് ശരിയായി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് പോലീസ് ഇത്തരം പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പോലും ഇങ്ങനെ അനാസ്ഥകൾ കൊണ്ട് നിറഞ്ഞ സ്ഥലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ വിളയാടുമെന്ന് അറിഞ്ഞിട്ട് പോലും അവിടേക്ക് പോകാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പെട്രോളിംഗ് നടത്താതിരിക്കുന്നത്? ഈ സംഭവം സംഭവിച്ചതിന് ശേഷം പോലീസ് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തനം, വിശാലമായ ഒരു പോലീസ് കാഴ്ചപ്പാട്, ഒരു ജനകീയ പോലീസ് കാഴ്ചപ്പാടൊക്കെ നല്ലതാണ്. അത്തരത്തിൽ ആ കുട്ടിയോട് മാപ്പ് ചോദിക്കുന്നു, അതൊക്കെ കൊള്ളാം. പക്ഷേ സമൂഹം എന്ന നിലയിൽ പോലീസിൽ നിന്ന് കിട്ടേണ്ട സുരക്ഷിതത്വമില്ലേ ശ്രീ സുഭാഷ് ബാബു? അത് സമൂഹത്തിന് ലഭിച്ചോ? അല്ല, പോലീസിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്തം കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതെ തടയുക എന്നുള്ളത്. കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതെ എല്ലാം കണ്ടുപിടിച്ചിട്ട് തടയാൻ സാധിച്ചു എന്ന് വരുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പോലീസ് അലർട്ട്നെസ്, പോലീസ് വളരെ അലർട്ടായിരിക്കണം, അതുപോലെ തന്നെ മൊബിലിറ്റി കൂട്ടണം. അങ്ങനെ വരുന്ന അവസരത്തിൽ അവരുടെ പ്രസൻസും അവരുടെ ആക്ഷനും, അതായത് മൊബിലിറ്റിയും അവരുടെ, അതായത് നമ്മളുടെ സൂക്ഷ്മ നിരീക്ഷണവും, ആ നിരീക്ഷണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്രിമിനലുകളെ സംബന്ധിച്ചുകൊണ്ട് അവരുടെ ഉള്ളിലൊരു ഭീതി ജനിപ്പിക്കേണ്ടത്. അപ്പോൾ പോലീസിൻ്റെ കുറ്റകൃത്യം തടയുക എന്നുള്ള പ്രക്രിയയിൽ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതേമാതിരിയുള്ള സജീവമായിട്ടുള്ള നിരീക്ഷണമാണ്. അത് അവരുടെ സാന്നിധ്യമാണ് അതിനേക്കാൾ പ്രധാനം. അപ്പോൾ രാത്രിയായാലും പകലായാലും ഇങ്ങനെ അനാശാസ്യം നടക്കാനുള്ള സ്ഥലത്ത് പോലീസിൻ്റെ സാന്നിധ്യം ഉണ്ടായാൽ തന്നെ ഈ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ സാധിക്കും. പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ പോലും അത് നിയന്ത്രിക്കാൻ പറ്റും, ഒരു ഭീതി ഉണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതേമാതിരി കുറ്റകൃത്യങ്ങളെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലത്ത് ഉണ്ടാകാതിരിക്കും. അത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. പോലീസ് അവിടെ ഒന്ന് റോന്തു ചുറ്റിപ്പോയാൽ ക്രിമിനലുകൾക്കൊരു പേടിയാകും, സാമൂഹ്യ വിരുദ്ധർക്കൊരു പേടിയാകും, അവിടെ ഒത്തുകൂടില്ല അവർ. തീർച്ചയായിട്ടും പോലീസിൻ്റെ ഉത്തരവാദിത്തം അതാണ്. അതിനാണ് പോലീസിനെ സംബന്ധിച്ചോളം ബീറ്റ് വേണം, പെട്രോളിങ് വേണം എന്നൊക്കെ പറയുന്നത്. അത് രാത്രിയിൽ നൈറ്റ് പെട്രോളിങ് മറ്റേതുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രദേശം എനിക്കും അല്പം കുറച്ച് പരിചയമുള്ള സ്ഥലമാണ്. ഈ പ്രദേശം മാർക്കറ്റ് അവിടോട്ട് മാറ്റിയതിന് ശേഷം അവിടെ ഭയങ്കരമായിട്ട് തിരക്കാണ്. ആ തിരക്ക് രാവിലെയൊക്കെ നമുക്ക് ആ പ്രദേശത്തൂടെ റോഡിൽ കൂടെ പോകാനും പോകാനും അത്ര ഭയങ്കര ഹൈവേ കൂടെ തന്നെ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് തീർച്ചയായിട്ടും അവരുടെ സാന്നിധ്യം കൊണ്ട്, പ്രത്യേകിച്ച് ഇതേമാതിരിയുള്ള ചണ്ടിയും അതേമാതിരിയുള്ള ചടലും ഒക്കെ കൂട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് ഇതേമാതിരി അനാശാസ്യം ഉണ്ടെന്ന് അറിയാത്തതല്ല അവിടുത്തെ തൊഴിലാളികൾ. നമ്മുടെ സുഹൃത്ത് തൊഴിലാളി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊക്കെ പല പ്രാവശ്യം അധികാരികളുടെ സ്ഥാനത്ത് കോർപ്പറേഷൻ ഉത്തരവാദിത്വം ഉണ്ട്, അവിടെ വേണ്ട സാങ്കേതിക സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ സുരക്ഷിതത്വം അവരുടെയും കൂടെ ഭാഗമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരത് പോലീസിനോട് റിപ്പോർട്ട് ചെയ്തതിന് ആക്ഷൻ എടുപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നഗരസഭയ്ക്കും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഭാഗത്തും, പോലീസിൻ്റെതായാലും ശരി നഗരസഭയുടേതായാലും വീഴ്ചയുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ പ്രധാനമായിട്ട് എന്താ പറയുക, ആ ഒരു തൊഴിലാളി തീർച്ചയായിട്ടും, താജുദ്ദീൻ എന്ന് പറഞ്ഞ തൊഴിലാളി, അത് തീർച്ചയായിട്ടും ഈ കുട്ടിയെ കണ്ട് സംശയം തോന്നി ചോദ്യം ചെയ്തു. ആ കുട്ടിയുടെ സ്വഭാവത്തിൽ അദ്ദേഹത്തിന് സംശയം തോന്നാത്തത് കൊണ്ടാണ് അദ്ദേഹം മകളായിരിക്കും എന്നുള്ള രീതിയിൽ വിട്ടത്. എന്തായാലും ശരി, മദ്യപിക്കാൻ പോകുന്ന ഒരു കുട്ടിയോടുകൂടി മദ്യപിക്കാൻ പോകുമ്പോൾ എന്തായാലും നമുക്ക് ചോദിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് അവിടെയുള്ള ബാക്കി കേട്ടിരുന്ന ആളുകൾക്ക് കൂടെ തോന്നിയിരുന്നുവെങ്കിൽ അല്ല ചോദ്യം ചെയ്യും. ഇവരെ രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒന്ന് ചോദ്യം ചെയ്ത് അപ്പം തന്നെ മനസ്സിലാവും. കാരണം ഇയാളെ പേര് പോലും ചിലപ്പോൾ ആ കുട്ടിക്ക് അറിയുന്നുണ്ടല്ലോ, കുട്ടിയുടെ പേര് അറിയുന്നുണ്ടല്ലോ, കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ പേര് പറയാൻ അയാൾക്കോ ഈ കുട്ടിക്കോ പറ്റില്ല. അങ്ങനെയൊക്കെ വരുന്ന അവസരത്തിൽ അങ്ങനെയുള്ള സംശയം തീർച്ചയായിട്ടും, അതൊരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കേസുകളും ഇനി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുന്ന അവസരത്തിൽ ഇങ്ങനെ കണ്ടാൽ നിർബന്ധമായിട്ടും ധൈര്യമായിട്ട് അവർക്ക് ചോദ്യം ചെയ്യാം. ആ ചോദ്യം ചെയ്യുന്ന അവസരം നമ്മളവരെ ഉപദ്രവിക്കാനോ വേറെ രീതിയിൽ തടഞ്ഞു വെക്കാം. തടഞ്ഞു വെച്ചതിന് ശേഷം പോലീസിനെ അറിയിച്ച് നടപടി സ്വീകരിക്കാം. അത് പ്രാഥമികമായിട്ട് അതിനകത്ത് സംശയ സാഹചര്യങ്ങളുണ്ടോ എന്ന്
ഉറപ്പുവരുത്താൻ തീർച്ചയായിട്ടും ഒരു സാധാരണ പൗരനുള്ള അവകാശമുണ്ട്. നിയമപരമായിട്ട് അവർക്ക് അങ്ങനെയുള്ള കേസുകൾ ഇത് ഒരു കുറ്റകൃത്യമാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള നിയമപരമായ ബാധ്യതയുണ്ട്. ആ ബാധ്യതയുള്ളതുകൊണ്ട് നിർബന്ധമായി അത് ചെയ്തില്ലെങ്കിൽ കുറ്റമാണെന്ന് പറയുന്നുണ്ട്. ചെറിയ ശിക്ഷയാണ്, നോൺ കോഗ്നൈസബിൾ ഒഫൻസ് ആണെങ്കിലും ഐ പി സിയിൽ അവന് കുറ്റമായിട്ടാണ് അതിനെ നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അതായത് സി ആർ പി സി 39 വകുപ്പ് പ്രകാരം ഇവരുടെ ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ നമ്മളിത് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മളെ ചോദ്യം ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. എന്തായാലും ശരി, ഈ ചർച്ച കാണുന്ന ആളുകൾക്കെങ്കിലും ഇതേ സംബന്ധിച്ചിട്ടോളം നമുക്കിങ്ങനെയുള്ള സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാൻ അധികാരമുണ്ട്. മറ്റ് നിയമപരമായിട്ട് അവരെ ഉപദ്രവിക്കാനോ വേറെ ഒന്നും ചെയ്യാനോ അവരുടെ സാധനങ്ങളൊന്നും നശിപ്പിക്കരുത്, മർദ്ദിക്കരുത്. അവരെ തടഞ്ഞു നിർത്തി സംശയ സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലീസിനെ അറിയിച്ച് പോലീസ് വന്ന് അവരെ കൊണ്ടുപോകുക, അതല്ല കുറ്റമാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ഇവർക്ക് വേണമെങ്കിൽ അവിടുന്ന് ഇവരോടെ കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനെ കൊണ്ടാക്കാം. ഇതൊക്കെ നിർബന്ധമായിട്ടും അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ അറിയിച്ചാൽ അദ്ദേഹം വന്ന് നടപടി സ്വീകരിക്കണോ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് കുറച്ചുകൂടെ ശ്രദ്ധയോടുകൂടി ഈ കാര്യങ്ങൾ ചെയ്യാൻ സമൂഹത്തിനൊരു അവബോധമാണ് ഇവിടെ ആവശ്യം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള അന്യസംസ്ഥാന തൊഴിലാളി ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുമ്പോൾ ഡോക്ടർക്ക് പറയാൻ പറ്റും. അവരെ സംബന്ധിച്ച് ചില പല ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികത അവരുടെ പർവ്വതീകരിക്കുകയാണ്. അവർ ആ ലൈംഗിക ഭ്രാന്ത് അവർക്ക് മദ്യപിച്ചു കഴിഞ്ഞാലും മയക്കുമരുന്ന് പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ലൈംഗിക താല്പര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി എന്തും ചെയ്യും. അങ്ങനെയുള്ള വർഗത്തിൽപ്പെട്ട വിഭാഗത്തിൽ ഒരുപാട് ആളുകളുണ്ട്, അവരെയാണ് ഭയപ്പെടേണ്ടത്. അത് തീർച്ചയായിട്ടും ഇതേമാതിരിയുള്ള കുട്ടികളെയും അതേമാതിരി സ്ത്രീകളെയും വശീകരിച്ച് കൊണ്ടുപോകാനാണ്. അതാണ് ലൈംഗികത പറഞ്ഞത്. ഇപ്പോൾ ആൺകുട്ടികളിലേക്ക് എത്തിയിട്ടുണ്ട്, അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ശരി, വളരെ ജാഗ്രതയോടുകൂടി സമൂഹം അതിനേക്കാൾ ഉപരി പോലീസ് ഉത്തരവാദിത്വത്തോട് പ്രവർത്തിക്കണം. ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ നിയന്ത്രിക്കാൻ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാൻ ഉത്തരവാദിത്വമുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അതിനേക്കാൾ ഉത്തരവാദിത്വമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ആ മാർക്കറ്റ് പോലും ശരിയാൻ വേണ്ടി നോക്കുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റിയതാണ്, അതൊന്ന് പരിഷ്കരിച്ച് അവിടെ ലൈറ്റ് പോലും വിളക്കുകൾ പോലും വെളിച്ചം പോലും നൽകാൻ പരാജയപ്പെടുന്ന നഗരസഭയാണെന്നാണ് അവിടുത്തെ തൊഴിലാളികൾ തന്നെ പരാതിപ്പെടുന്നത്. അങ്ങനെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ എവിടേക്കാണ് പോകുന്നത്? തീർച്ചയായും ശ്രീ സുഭാഷ് ബാബു, ഞാൻ തിരിച്ചെത്താം. ഡോക്ടർ ജയപ്രകാശ്, അയാൾ ആ കുട്ടിയെയും കൊണ്ട് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല.